നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെറുപ്പക്കാരെ ഉപദേശിച്ച് നന്നാക്കാൻ പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് സജി മന്ത്രിയെ ആണോ എന്തോ? അടുത്ത കാലത്തായി വലിയ ഉപദേശിക്കലാണ് മൂപ്പര്. PSC എഴുതി ജോലിക്ക് കയറുന്ന കാലം കഴിഞ്ഞുവെന്ന് ഫിഷറീസ് മന്ത്രി പറയുന്നു. കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ വിജയിക്കാൻ സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രി പറയുന്നതിലും കാര്യമുണ്ട്. വെറുതെ PSC എഴുതിയിട്ടും കാര്യമില്ല, നിങ്ങൾ ഇങ്ങനെ എഴുതാൻ തുടങ്ങിയാൽ പാർട്ടി ഗുണ്ടകൾക്ക് എങ്ങനെ ജോലി കൊടുക്കും? അതല്ലേ മന്ത്രിയുടെ വേവലാതി. സജി ചെറിയാന്റെ ആശങ്ക കേട്ടു നോക്കൂ. PSC പരീക്ഷ എഴുതി എങ്ങനെയെങ്കിലും സർക്കാർ ജോലിക്ക് കയറണമെന്നാണ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ കരുതുന്നത്. ആ കാലം കഴിഞ്ഞു. മീൻ കച്ചവടം അഭിമാനമുള്ള ജോലിയാണ്. അതിന്റെ പേരിൽ ആർക്കും പെണ്ണിനെയോ ചെറുക്കനെയോ കിട്ടാതിരിക്കില്ല. എങ്ങനെയെങ്കിലും സർക്കാർ ഉദ്യോഗം ലഭിക്കണം. തരക്കേടില്ലാതെ പെൻഷനൊക്കെ വാങ്ങി മരിച്ചു പോകണം. ജോലി ചെയ്യാതെ ശമ്പളം കിട്ടുമെന്ന ചിന്തയുടെ ഫലമാണ് ഇത്. മന്ത്രിയായതിനു ശേഷം ഒരിക്കൽ സഹകരണ വകുപ്പിന് കീഴിലുള്ള ഓഫീസുകളിൽ പരിശോധനയ്ക്ക് പോയി. 10:30 ഓഫീസിലെത്തിയത്. പക്ഷേ അപ്പോഴും 50% ആളുകളില്ല. ജനങ്ങളുടെ നികുതി പണത്തിന് അവരോട് ചില ഉത്തരവാദിത്തമുണ്ടെന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ മറക്കരുതെന്ന് മന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രതിസന്ധികളെ അതിജീവിക്കുന്നവർ മാത്രമാണ് വിജയിക്കുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം കേരളമാണ്. വ്യത്യസ്ത ആശയങ്ങൾ രൂപീകരിച്ചാൽ വിജയിക്കാൻ കഴിയും. പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് കൊണ്ടുവരണമെന്നും സജി മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മന്ത്രി കത്തിക്കയറുകയായിരുന്നു. ഷെടാ, സജി ചെറിയാൻ ഉപദേശിച്ചു വന്നപ്പോൾ സർക്കാർ പിടിപ്പുകേട് മുഴുവൻ പുറത്തുവന്നു. PSCയുടെ കാലം കഴിഞ്ഞുവെന്നാണ് മന്ത്രി പറയുന്നത്. അത് വളരെ കറക്റ്റാണ്. വരുന്ന ഒഴിവുകളെല്ലാം പാർട്ടി സഖാക്കൾക്കും ഗുണ്ടകൾക്കും വീതം വെച്ച് കഴിഞ്ഞ് PSCക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഒന്നും ബാക്കിയുണ്ടാവാറില്ലല്ലോ. ജോലി ചെയ്യാതെ ശമ്പളം കിട്ടുമെന്ന ചിന്തയിലാണ് എല്ലാവരും സർക്കാർ ജോലി മോഹിക്കുന്നതെന്ന്. അപ്പോൾ സർക്കാർ ഓഫീസുകളിൽ ഒരു ജോലിയും നടക്കുന്നില്ല എന്ന് മന്ത്രി തന്നെ തുറന്നു പറയുന്നു. പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞത് ഇതല്ലല്ലോ. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്നാണ്. അപ്പോൾ ഈ ജീവിതത്തിനൊന്നും ഒരു വിലയില്ലേ? സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് പണിയെടുപ്പിക്കുകയും അവർ കൃത്യസമയത്ത് ജോലിക്ക് വരുന്നുണ്ടോ എന്നൊക്കെ ഉറപ്പാക്കേണ്ടതും ആരുടെ ഉത്തരവാദിത്വമാണ്? ഓഫീസ് സമയത്ത് ഡ്യൂട്ടിയിലില്ലാത്തവർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുന്നുണ്ട്? ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് സകല മേഖലകളും ഉത്തഴിഞ്ഞു കിടക്കുന്നത്. പാർട്ടി പരിപാടിക്ക് വരെ സർക്കാർ ജോലിക്കാരെ കൊണ്ടുപോകുന്നതും ഇവരാണ്. എന്നിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. ഇവിടെ എല്ലാവരും സർക്കാർ ജോലി നോക്കിയിരിക്കുന്നതല്ല. എല്ലാതരം ജോലിയും ചെയ്യുന്ന മനുഷ്യരുണ്ട്. മീൻ കച്ചവടം ചെയ്യുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്. കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം കേരളമാണെന്ന് സജി മന്ത്രി പറയുന്നുണ്ടല്ലോ. സ്വന്തം നാട്ടിൽ സംരംഭം തുടങ്ങാൻ മലയാളിക്ക് ഭയമാണ്. അത് പൂട്ടിക്കാൻ കൊടി കൂത്തുന്ന ടീമെത്തും. ചുവപ്പ് നാടയിൽ കുരുക്കിയിട്ട് സർക്കാർ ഉദ്യോഗസ്ഥരും ശ്വാസം മുട്ടിക്കും. സർക്കാർ പിടിപ്പുകേടാണ് ഇതിനെല്ലാം കാരണം. എന്നിട്ടും മലയാളിയെ ഉപദേശിക്കുന്ന മന്ത്രിയുടെ ആത്മാർത്ഥത ആരും കാണാതെ പോകരുത്. പിന്നെ നികുതി അടയ്ക്കുന്നവരോട് ഉത്തരവാദിത്വമുണ്ടെന്ന് മന്ത്രി പറയുമ്പോൾ അത് സർക്കാർ ജീവനക്കാർക്ക് മാത്രം ബാധകമല്ല, ഈ പറയുന്ന മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ ബാധകമാണ്. ഇന്നാട്ടിലെ ജനങ്ങളോട് നീതി കാണിക്കുകയും അവരോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുകയും ചെയ്യേണ്ടത് നിങ്ങളുടെയും ഉത്തരവാദിത്വമാണ്. പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണ്? അതിന് നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളും. അല്ലെങ്കിലും ഈ CPM കാർ എങ്ങനെയൊക്കെ ഉപദേശിച്ചു വന്നാലും അത് ഉൾട്ടയാകും. ഇവരുടെ തന്നെ മൂട്ടിൽ വീണുപൊട്ടും.